എപ്പിസോഡിന്റെ തുടക്കത്തിൽ നമ്മൾ കാണുന്നത് തേ സോങ്ങിന്റെ അടുത്ത് നീ വലിയ മാന്യൻ കളിച്ച് നടക്കുന്നുണ്ടെങ്കിലും നീ ചെയ്തു കൂട്ടുന്നത് ഒരു ദിവസം എല്ലാരും അറിയുമെന്ന് പറയുന്നത് കേട്ടുകൊണ്ടാണ്. പക്ഷേ ഇത്തവണ നിന്റെ ഇടപെടൽ ആവശ്യമില്ല, നീ കാരണം റായുണ് എന്തെങ്കിലും പ്രശ്നം വന്നാൽ നിന്നെ ഞാൻ കൊല്ലുമെന്നും തേ പറയുന്നു. ഇത് കേൾക്കുന്ന സോങ് ഒന്നും മിണ്ടാതെ അവൻ നടന്നു പോകുന്നത് നോക്കാണ്. ആ സമയം ചാൻ സോങ്ങിനെ വിളിക്കുന്നുണ്ടെങ്കിലും സോങ് കോൾ അറ്റൻഡ് ചെയ്യുന്നില്ല. പിന്നീട് നമ്മൾ കാണുന്നത് ചാൻ ടീച്ചർ ഷിമ്മിന്റെയും റായുന്റെയും കൂടെ ഇരുന്ന് സംസാരിക്കുന്നതാണ്. എനിക്ക് ഇനി സംസാരിക്കാൻ താല്പര്യമില്ല, എന്റെ ലോയർ ബാക്കി കാര്യങ്ങൾ എനിക്ക് വേണ്ടി സംസാരിക്കുമെന്ന് ചാൻ പറയുമ്പോ ലോയറിന്റെ ആവശ്യമൊന്നുമില്ല, കാരണം ലോയർ അല്ലല്ലോ എന്നെ അടിച്ചത്, നീയല്ലേ, അതുകൊണ്ട് നീ തന്നെ ഇതിന് ഉത്തരം പറയണമെന്ന് റായുൻ പറയുന്നുണ്ടെങ്കിലും ചാൻ ഒന്നും സംസാരിക്കുന്നില്ല. ഷിം സാർ ചാനിനോട് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ ആവശ്യമൊന്നുമില്ല, ലോയർ സ്കൂൾ വയലൻസ് കമ്മിറ്റിയുമായി ഇടപെട്ട് കാര്യങ്ങൾ ചെയ്തോളുമെന്ന് പറയുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് സോങ് ചാനിന് വരാൻ പോകുന്ന എക്സാമിന് പഠിക്കാനായിട്ടുള്ള ഇമ്പോർട്ടന്റ് പോർഷൻസ് എല്ലാം അടയാളപ്പെടുത്തി കൊടുക്കുന്നതാണ്. ആ സമയം ചാൻ, നീ ഇതിപ്പോ മാറ്റിവേ, നമുക്ക് റായുന്റെ കാര്യം പറയാം. റായുനെ ബോറയോട് സംസാരിച്ച് മാറ്റിയ പോലെ നീ എന്താ മാറ്റാത്തത്, നീ എന്താ അതിനെ ശ്രമിക്കാത്തത് എന്നെല്ലാം ചാൻ ചോദിക്കുമ്പോ എനിക്കതിനെ പറ്റില്ല എന്ന് സോങ് പറയുന്നു. ആ സമയത്താണ് നമ്മൾ ആ ഫ്ലാഷ് ബാക്ക് കാണുന്നത്. അതായത് ഒരു വർഷം മുന്നേ ഹോസ്പിറ്റലിൽ വെച്ച ബോറയെ ചാനിനെതിരെ, നീ ഇപ്പൊ എന്തെങ്കിലും ചെയ്താലും നീ അതിൽ ജയിക്കാൻ പോകുന്നില്ല, അവൻ നല്ല കാശുകാരനായതുകൊണ്ട് അവൻ തന്നെ ആയിരിക്കും ജയിക്കുക, നീ പിന്നെയും പിന്നെയും മുറിപ്പെടുകയുള്ളൂ എന്ന് ബോറയോട് സോങ് പറയുന്നു. കൂടാതെ ചാൻ നിന്നോട് സോറി ചോദിക്കാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒരു എൻവലോപ്പ് കൊടുക്കാണ്. ആ എൻവലോപ്പിൽ കാശാണുള്ളത്. ഈ സമയം ബോറ ആ എൻവലോപ്പ് വാങ്ങിക്കൊണ്ട് ചാനിന് എന്നോട് മാപ്പ് ചോദിക്കണമെങ്കിൽ എന്താ അവൻ നേരിട്ട് വന്ന് ചോദിക്കാത്തതെന്ന് ചോദിക്കുന്നു. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഹോസ്പിറ്റലിലേക്ക് തന്റെ ഒരു ആവശ്യത്തിനായി തേ എത്തിയിട്ടുണ്ടായിരുന്നു. തേയെ കാണുന്ന ബോറ ആ എൻവലോപ്പ് തേയെ ഏൽപ്പിച്ചിട്ട് ഇത് ചാനിന് തിരിച്ചു കൊണ്ടുവിടണമെന്നും, നീ ഇപ്പോ സന്തോഷവാനായിരിക്കുമല്ലേ എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞുവെന്നും ചാനിനോട് പറയണമെന്ന് പുച്ഛത്തിൽ പറയുന്നു. പിന്നീട് ഈ ഒരു കവർ സോങ് വഴിയാണല്ലോ ചാൻ ബോറയ്ക്ക് കൊടുക്കാൻ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തേ നേരെ സോങ്ങിന്റെ അടുത്തേക്ക് ചെന്ന് ആ കവർ അവന്റെ ദേർക്ക് എറിഞ്ഞു കൊടുത്തിട്ട് നിനക്ക് ഇപ്പോ സമാധാനമായി കാണില്ലേ, നാണയില്ലേ നിനക്ക് അവന് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യാനെന്ന് ചോദിക്കുന്നു. അങ്ങനെ ആ ഒരു ഫ്ലാഷ് ബാക്കിന് ശേഷം ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ ചാൻ സോങ്ങിനോട്, നീ റായുനെ പറഞ്ഞ് സമ്മതിപ്പിച്ചാൽ ഞാൻ നിനക്ക് സിയോൾ യൂണിവേഴ്സിറ്റിയുടെ എൻട്രൻസ് എക്സാമിന് പ്രിപ്പയർ ചെയ്യാനുള്ള സമ്മർ ലെക്ചേഴ്സ് പ്രോഗ്രാമിന് വേണ്ടിയുള്ള മെമ്പർഷിപ്പ് കാർഡ് വാങ്ങിത്തരാമെന്ന് പറയുന്നു. അങ്ങനെ സോങ് ആ കാർഡിന് വേണ്ടി റായുനെ പറഞ്ഞ് സമ്മതിപ്പിക്കാമെന്ന് അവന് വാക്കും കൊടുക്കുന്നു. അങ്ങനെ പിന്നീട് റായുന്റെ വീട്ടിലേക്ക് ചാനിന്റെ അമ്മയും അവരുടെ ലോയറും വന്നിരിക്കുന്നതാണ് കാണുന്നത്. ദേ നോക്ക്, എന്റെ മോന്റെ കാര്യത്തിൽ ഇടപെടാനായി ഞാൻ ലോയറിനെ നിയമിച്ചിട്ടുണ്ട്. ലോയർ ഇടപെട്ടാൽ അറിയാമല്ലോ, തീർച്ചയായും നിങ്ങൾക്ക് ഒരു ലോയറിനെ വെക്കാനുള്ള സാമ്പത്തികമൊന്നുമില്ല. നിങ്ങളുടെ മകൾ പരസ്യമായി നാണം കെടും, ശിക്ഷിക്കപ്പെടും. അതിനൊന്നും താല്പര്യമില്ലെങ്കിൽ അവളോട് പബ്ലിക്കായി എന്റെ മകനോട് സോറി ചോദിക്കാൻ പറ. അവൾ എന്റെ മകനെ അടിച്ചതെന്ന് സമ്മതിക്കാൻ പറ എന്നെല്ലാം പറയുന്നു. ഈ സമയം റായുന്റെ അച്ഛനും അമ്മയും സഹോദരനും കൂടി ഇവരെ ഒരുമാതിരി പുച്ഛത്തിൽ സംസാരിക്കുന്നു. ഓ, വീടിന്റെ മുന്നിൽ വന്ന് ഒരു നായ കുരയ്ക്കുന്നത് പോലെ ഇല്ലെന്നല്ല. ഇത് കേട്ട് അവരും ലോയറും ചൂടാവുമ്പോൾ അങ്ങോട്ടേക്ക് റായുൻ വരുന്നു. റായുനോട്, നീ മര്യാദയ്ക്ക് എന്റെ മോനോട് മാപ്പ് പറഞ്ഞോ, അല്ലെങ്കിൽ നിന്റെ കാര്യം കട്ടപ്പുകയാന്ന് പേടിപ്പിക്കാൻ നോക്കുമ്പോൾ റായുൻ, ഞാൻ മാപ്പ് പറയില്ല, കാരണം എനിക്ക് നന്നായി അറിയാം ഞാൻ എന്താ ചെയ്തതെന്ന്. അവനാണ് എന്നെ അടിച്ചത്, ഞാൻ ഒരിക്കലും അവനെ അങ്ങോട്ട് ചെന്ന് ഒന്നും ചെയ്തിട്ടില്ല. അവനെ പിടിച്ചു മാറ്റാൻ നോക്കിയപ്പോൾ അവന്റെ ദേഹത്തിന്റെ കൈ കൊണ്ടതിനാണ് അവൻ ഇങ്ങനെ അടിച്ചതുപോലെ എന്ന് പറയുന്നത്. പക്ഷെ ഇതിന് സാക്ഷികളും മറ്റു കാര്യങ്ങളും ഉണ്ട്. ഞാൻ തന്നെ ജയിക്കും, സത്യം വിജയിക്കുമെന്ന് എനിക്ക് കോൺഫിഡൻസ് ഉണ്ട്. അതുകൊണ്ട് വീട്ടിൽ വന്ന് പേടിപ്പിക്കുന്ന പരിപാടി ഒന്നും നടക്കില്ല, ഇറങ്ങിപ്പോയെന്ന് പറഞ്ഞ് ചാനിന്റെ അമ്മയെ അവിടെ നിന്ന് ഇറക്കി വിടുന്നു. പിന്നീട് അന്ന് രാത്രി റായുന്റെ വീട്ടിലേക്ക് സോങ് അവളെ കാണാനായി എത്തുന്നു. ചാനിനോട് പറഞ്ഞ് സമ്മതിപ്പിക്കാമെന്ന് നേരത്തെ വാക്ക് കൊടുത്തിരുന്നില്ലേ, അതിനെപ്പറ്റി പറയാനായിട്ടാണ് സോങ് എത്തിയിരിക്കുന്നത്. പക്ഷെ അവനെ എങ്ങനെ പറയണമെന്ന് അറിയില്ല. അതുകൊണ്ട് കാഷ്വൽ ആയിരുന്ന സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ റായുൻ ബോറയെ പറ്റി പറയുന്നു. ബോറ, ചാൻ എന്നെ അടിക്കുന്നത് നേരിൽ കണ്ടതാണ്, പക്ഷെ അവൾ സത്യം പറയാൻ വിസമ്മതിക്കുന്നു. അവൾ എന്തുകൊണ്ട് ഇങ്ങനെ പെരുമാറുന്നതെന്ന് അറിയില്ല എന്നല്ല. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ തേ പലതവണ റായുന്റെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ റായുൻ കോൾ അറ്റൻഡ് ചെയ്തതേയില്ല. അതിനെ തുടർന്ന് അവൻ നേരിട്ട് അവളെ കാണാനായി എത്തുമ്പോൾ സോങ് ഇവളോട് സംസാരിക്കുന്നത് കണ്ട് ദേഷ്യം വരുന്നു. നീ എന്താ പണ്ട് ചെയ്തതുപോലെ ഇവളെയും പറഞ്ഞ് അവന് വേണ്ടി സോൾവ് ചെയ്യാനായി വന്നതാണോ? അത് നടക്കാൻ പോകുന്നില്ല, ഇവൾ അവനെതിരെ പോരാടുക തന്നെ ചെയ്യും, അതിന് ഞാനും കൂട്ടുണ്ട്. നീ ചുമ്മാ മെനക്കെടുത്താതെ പോയെന്നൊക്കെ പറയുമ്പോ റായുൻ, നിങ്ങൾ ഇനിയും വഴക്കുണ്ടാക്കാനാ ഭാവമെങ്കിൽ ഞാൻ രണ്ടുപേരോടും മിണ്ടില്ല എന്ന് പറയുമ്പോൾ സോങ് ഞാൻ പോവുകയാണെന്നും പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നു. ഈ സമയം തേ, നിനക്ക് നാണയില്ലേ ഇവനോടൊക്കെ ഇങ്ങനെ ചിരിച്ച് സംസാരിക്കാനെന്ന് ചോദിക്കുമ്പോ, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നതെന്ന് തേയോട് തിരിച്ച് റായുൻ ചോദിക്കുന്നു. അത് കേൾക്കുന്ന അവൻ, നീ ഇങ്ങനെ ഇവിടെ ഇരുന്ന് ചിരിച്ചു കളിച്ച് സംസാരിക്കുവാന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കാണാൻ വന്നതാ, ഇനി മേലാൽ ആരോടും ഇതുപോലെ മിണ്ടിപ്പോരുത്, എന്നോട് മാത്രമേ ഇതുപോലെ മിണ്ടാവുള്ളൂ എന്ന് അവൻ അവളോട് പറയുന്നു. ഇതേ സമയം
സമയം സോങ് അവന് കിട്ടിയ ആ ഒരു മെമ്പർഷിപ്പ് കാർഡും കൊണ്ട് വലിയ ആലോചനയിലാണ്. റായുനെ പറഞ്ഞ് സമ്മതിപ്പിച്ചാൽ ഈ കാർഡ് തനിക്ക് കിട്ടും. എൻട്രൻസ് എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷന് അത് വളരെയധികം ഉപകാരപ്പെടും. അല്ലാതെ ഈ കാർഡ് സ്വന്തമായി വാങ്ങാനുള്ള സാമ്പത്തികം ഒന്നും തനിക്കില്ല. റായുനെ കൊണ്ട് സമ്മതിപ്പിച്ചില്ലെങ്കിൽ ഈ കാർഡ് തനിക്ക് നഷ്ടപ്പെടും. എന്ത് ചെയ്യണമെന്ന് അവൻ ആലോചിക്കുന്നു. പിന്നീട് വീണ്ടും തേയും റായുനെയും കാണുമ്പോൾ റായുൻ, ഞാൻ ഈ കാര്യത്തിൽ വിട്ടുകൊടുത്താലോ എന്ന് ചിന്തിക്കുക. അവന്റെ കുടുംബം ലോയറിനെ വെച്ചു. എന്റെ ഫാമിലിക്ക് ഒരിക്കലും ലോയറിനെ അഫോർഡ് ചെയ്യാൻ സാധിക്കില്ല. പക്ഷെ അച്ഛനും അമ്മയും വീട് വിറ്റിട്ടാണെങ്കിലും എനിക്ക് വേണ്ട എല്ലാ പിന്തുണയും തരാമെന്ന് പറയുന്നു. പക്ഷെ എനിക്കതിന് മനസ്സ് വരുന്നില്ല. അതുകൊണ്ട് ഞാൻ അടിച്ചതെന്ന് അങ്ങ് കള്ളം പറഞ്ഞാലോ എന്ന് അവള് ചോദിക്കുമ്പോൾ, വേണ്ട, നീ ഇങ്ങനെ വിട്ടുകൊടുക്കരുത്. എനിക്കറിയാവുന്ന റായുൻ അങ്ങനെ വിട്ടുകൊടുക്കുന്ന ഒരു പെണ്ണല്ല. അവൾ അനീതിക്കെതിരെ ശബ്ദമുയർത്തു. നീ മുന്നോട്ട് തന്നെ പോ, നിന്റെ കൂടെ ഞാനുണ്ട്. എന്നെ വിശ്വസിച്ചെങ്കിലും നീ മുന്നോട്ട് പോയെന്ന് തേ പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം ബോറയെ ചെന്ന് കണ്ട് റായുൻ, നിന്റെ മനസ്സ് മാറിയോ? നീ എനിക്ക് വേണ്ടി സത്യം പറയാൻ ഒന്നും തയ്യാറാകുമോ എന്ന് ചോദിക്കുമ്പോൾ, ബോറ, സോറി, എനിക്ക് അതിന് കഴിയില്ല. എന്റെ അനുഭവം വെച്ച് ഞാൻ പറയാ, നീയും അവനോട് എതിർക്കാൻ നിൽക്കണ്ട. അവരോടൊന്നും നമ്മൾ കൂട്ടിയാൽ കൂടില്ല എന്ന് പറയുന്നു. പക്ഷെ റായുൻ, ഞാൻ ഇപ്പൊ അതിന് തയ്യാറല്ല. ചെയ്ത തെറ്റ് അവനെ കൊണ്ട് ഞാൻ പുറത്തു കൊണ്ടുവരുമെന്ന് തീർത്ത് പറയാണ്. പിന്നീട് റായുനും തേയും കൂടി മിസ്റ്റർ എക്സ് സ്കൂളിൽ റായുനെ ഈ ഒരു കാര്യത്തിൽ പിന്തുണച്ച് നോട്ടീസുകൾ ഒട്ടിക്കുന്നത് പോലെ ഒട്ടിക്കാനായി എഴുതി തയ്യാറാക്കുന്നു. അടുത്ത ദിവസം ഒന്നും അറിയാത്ത പോലെ റായുൻ ക്ലാസ്സിലിരിക്കുമ്പോൾ ഹോസ നീ കണ്ടോ വെളിയിൽ നിന്നെ പറ്റി ഒട്ടിച്ചു വെച്ചിരിക്കുന്നതെന്നും പറഞ്ഞ് അവളെ വിളിച്ച് കാണിക്കുന്നു. നോക്കുമ്പോൾ അതിൽ മിസ്റ്റർ എക്സ് റായുനെ പിന്തുണ അറിയിച്ച് നോട്ടീസുകൾ പതിപ്പിച്ചിരിക്കുന്നതാണുള്ളത്. കൂടാതെ മിസ്റ്റർ എക്സ് പിന്തുണച്ചത് കൊണ്ട് തന്നെ മിസ്റ്റർ എക്സിനെ ഇഷ്ടമുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ റായുനെ പിന്തുണച്ച് അതിൽ സൈൻ ചെയ്തിട്ടുണ്ട്. ആരോ റായുനോട് ഐ ലവ് യു എന്ന് എഴുതി നോട്ട് വരെ സ്റ്റിക്ക് ചെയ്തേക്കുന്നു. ഇത് കണ്ട് തേ ആ സ്റ്റിക്കി നോട്ട് ഇളക്കിയെടുത്ത് ഓരോ പയ്യന്മാരുടെ അടുത്ത് ചെന്ന് ഹാൻഡ് റൈറ്റിംഗ് ഒത്തുനോക്കാണ് ആരാണ് റായുനെ ഇഷ്ടമാണെന്ന് എഴുതിയത് എന്നറിയാനായി. പിന്നീട് നമ്മൾ കാണുന്നത് റായുന് ഒരു പയ്യൻ സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കാനായി കൊടുത്തു അവളുമായി നിന്ന് സംസാരിക്കുന്നതാണ്. ഇത് കണ്ടുകൊണ്ട് വരുന്ന തേക്ക് അത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അവൻ വല്ലാത്ത അസൂയ പ്രകടിപ്പിക്കുന്നു. അതിനനുസരിച്ച് റായുൻ ആ പയ്യനോട് വളരെ ക്ലോസ് ആയി സംസാരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അന്ന് വീട്ടിലേക്ക് അവളെ കൊണ്ടാക്കുന്ന സമയം റായുൻ തേയോട് അവൻ എന്ത് ക്യൂട്ടായിരുന്നു അല്ലേ എന്നെല്ലാം സംസാരിക്കുമ്പോൾ അവനാണോ നിന്നെ ഇഷ്ടമാണെന്നും പറഞ്ഞ് സ്റ്റിക്കി നോട്ട് ഒട്ടിച്ചു തന്ന് തേ ചോദിക്കുന്നു. ആ, എനിക്കറിഞ്ഞൂടാ എന്ന് അവള് പറയുമ്പോ നിന്റെ പുറയിൽ ആരൊക്കെ നടന്നാലും അവന്മാരെല്ലാം ഞാൻ ഓടിച്ചു വിടുമെന്ന് അവനും പറയുന്നു. മിസ്റ്റർ എക്സ് റായുനെ സപ്പോർട്ട് ചെയ്ത് നോട്ടീസ് പതിപ്പിച്ചതിൽ ഒരുപാട് കുട്ടികൾ അവളെ പിന്തുണച്ച് സൈൻ ഒക്കെ ഇട്ടിട്ടില്ലേ, അതിൽ ബോറയുടെ സൈൻ കാണുമ്പോൾ റായുൻ ഒരുപാട് സന്തോഷത്തോടെ അവളുടെ അടുത്ത് ചെന്ന് നീ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, താങ്ക് യു എന്ന് പറയുന്നു. പക്ഷെ ബോറ ആദ്യം ഒന്നും മനസ്സിലാവാതെ നിൽക്കുന്നുണ്ടെങ്കിലും പിന്നീട് ചിരിച്ചു കാണിക്കുന്നു. ഇതേസമയം ഒരുപാട് കുട്ടികൾ റായുനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന കാര്യം ചാനിനെ വല്ലാതെ ടെൻഷനാക്കുന്നു. അവൻ അതിനെപ്പറ്റി തന്നെ ആലോചിച്ചിരിക്കുമ്പോൾ ഇത് കാണുന്ന അവന്റെ അമ്മ, നീ അത് ആലോചിക്കേ വേണ്ട, കാശ് കൊടുത്ത് നിന്നെ രക്ഷിക്കുന്ന കാര്യം ഞാനേറ്റു, നീ എക്സാമിന് നന്നായി പഠിച്ചാൽ മാത്രം മതി എന്ന് പറയുന്നു. അങ്ങനെ പിന്നീട് മിസ്റ്റർ എക്സ് ഒന്നെങ്കിൽ സോങ് അല്ലെങ്കിൽ തേ ആയിരിക്കുമെന്ന സംശയം ചാനിന് മുന്നേ തന്നെ ഉള്ളിലുണ്ട്. കൂടാതെ മിസ്റ്റർ എക്സ് ആരാണേലും അവരെ സഹായിക്കുന്നത് റായുൻ ആണെന്നും അവന് സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ അവൻ അതൊന്ന് ക്ലാരിഫൈ ചെയ്യാനായി സോങ്ങിന്റെ അടുത്ത് ചെന്ന് മിസ്റ്റർ എക്സ് ആരായിരിക്കും എന്നാ നീ കരുതുന്നത്? ആരായാലും ആ മിസ്റ്റർ എക്സിനെ റായുൻ സഹായിക്കുന്നുണ്ട് എന്നത് നല്ല ഉറപ്പാ. ഈ ഒരു കാര്യത്തിൽ അവളെ കയ്യോടെ പിടിക്കാനായിട്ട് നീ എന്നെ സഹായിക്കണം. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാല് മിസ്റ്റർ എക്സിനെ കൊണ്ടുള്ള ശല്യവും തീരും. റായുനെ ആ കാര്യം പറഞ്ഞ് പീഡിപ്പിച്ച് എനിക്കെതിരെ അവള് വരാതിരിക്കാനായി മാറ്റാനും സാധിക്കുമെന്നല്ല. സോങ് ഒന്നും പറയുന്നില്ല. പിന്നീട് ചാൻ ഇതേ ചോദ്യം തന്നെ തേയോടും ചോദിക്കുന്നു, ആരായിരിക്കും മിസ്റ്റർ എക്സ് എന്നത്. പക്ഷെ റായുനെ പറ്റി അവൻ തേയോട് പറയുന്നില്ല. കാര്യം റായുൻ എന്തെങ്കിലും പറ്റിയാൽ നിന്നെ ഇടിച്ചു ശരിയാക്കുമെന്ന് തേ നേരത്തെ ഭീഷണിപ്പെടുത്തിയതല്ലേ. എന്തായാലും ചാനിന്റെ ചോദ്യം കേൾക്കുന്ന തേ റായുനും ചാനും തമ്മിലുള്ള പ്രശ്നത്തിൽ അവനോട് കലി പൂണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ മിസ്റ്റർ എക്സ് ആരാണെന്ന് നീ എന്നോട് ചോദിക്കുന്നു, കൊള്ളാം, അറിയാമെങ്കിൽ തന്നെ ഞാൻ നിനക്ക് പറഞ്ഞു തരുമെന്ന് തോന്നുന്നുണ്ടോ എന്ന മറുപടിയാണ് തേ കൊടുക്കുന്നത്. പിന്നീട് തേ റായുന്റെ അടുത്തെത്തി ചാൻ മിസ്റ്റർ എക്സിനെ അന്വേഷിച്ച് നടക്കുക, അതുകൊണ്ട് നമ്മളൊന്ന് സൂക്ഷിക്കണമെന്ന് പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം ചാനിന്റെയും റായുന്റെയും കാര്യത്തിൽ തീരുമാനമെടുക്കാനായി കമ്മിറ്റി കൂടിയിരിക്കുന്നു. ആദ്യം റായുൻ അടിച്ചെന്ന് പറഞ്ഞ് കംപ്ലൈന്റ് കൊടുത്തത് ചാൻ ആയതുകൊണ്ടും ചാനിനെതിരെ സബ്മിറ്റ് ചെയ്യാൻ തെളിവുകളോ സാക്ഷികളോ റായുന് ഇല്ലാത്തതുകൊണ്ടും റായുൻ തെറ്റുകാരിയാണെന്ന് പാനൽ ഫൈനൽ ഡിസിഷൻ പറയാനായി ഒരുങ്ങുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ബോറയും തേയും വരുന്നത്. ബോറ സംഭവം നടക്കുന്ന സമയം ഞാൻ വിറ്റ്നസ് ആയിരുന്നു എന്ന് പറഞ്ഞ് ചാൻ റായുനെ അടിക്കുന്ന വീഡിയോ അവൾ ആ സമയത്ത് ക്യാപ്ചർ ചെയ്തത് കാണിക്കുന്നു. ആ വിഷ്വലിൽ വ്യക്തമായി കാണാം ബലമായി കയ്യിൽ പിടിച്ച ചാനിന്റെ കൈ തട്ടാനായിട്ടാണ് റായുൻ ശ്രമിച്ചത്. പക്ഷെ ചാനാണ് അവളെ മാരകമായി ദേഹോപദ്രവം ചെയ്തത് എന്നെല്ലാം. അങ്ങനെ ഈ തെളിവിന്റെ അടിസ്ഥാനത്തിൽ റായുൻ തെറ്റുകാരിയല്ല, ചാനാണ് തെറ്റുകാരനെന്ന് മനസ്സിലാവുന്നു. ഈ സമയം ഷിംസാർ ബോറയല്ല തെറ്റുകാരി, ബിറ്റ്നെയാണ് എന്നത് തെളിയിക്കാനായി ആ കേസ് ഒന്നുകൂടെ അന്വേഷിക്കണമെന്നും പറയുന്നു.
ഇത് റായുനെ വളരെയധികം സന്തോഷിപ്പിക്കുന്നു. ബോറ ഇപ്പോൾ വന്ന് സാക്ഷി പറഞ്ഞത് കൊണ്ട് മാത്രമാണ് സത്യം ജയിച്ചത്. ഈ സമയത്ത് ഒരു കുഞ്ഞ് ഫ്ലാഷ് ബാക്ക് കാണിക്കുന്നു. തേ ബോറയെ അവന്റെ മിസ്റ്റർ എക്സ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വെയർ ഹൗസിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിട്ട് അവനാണ് മിസ്റ്റർ എക്സ് എന്ന കാര്യം അവളോട് വെളിപ്പെടുത്തുന്നു. നീ സത്യം തുറന്നു പറയണം. റായുനെ ചാനാണ് അടിച്ചത്, അത് നീ കണ്ടതാണെന്ന കാര്യം നീ പറഞ്ഞാൽ നിനക്ക് എന്ത് സഹായത്തിനും ഞാൻ ഉണ്ടാകും. ഇൻ കേസ് നിനക്ക് ഇനി സത്യം വെളിപ്പെടുത്തിയാൽ എന്തെങ്കിലും പ്രശ്നം വരുമോ എന്ന പേടിയുണ്ടെങ്കിൽ നീ സ്കൂൾ അധികൃതരോട് ഞാനാണ് മിസ്റ്റർ എക്സ് എന്ന കാര്യം വെളിപ്പെടുത്തിക്കോ. അങ്ങനെ ആ ഒരു വലിയ കാര്യം നീ അവരോട് വെളിപ്പെടുത്തിയാൽ അവർ നിന്നെ ഉറപ്പായും വെറുതെ വിടും, നിന്നെ പ്രൊട്ടക്ട് ചെയ്യും. പക്ഷെ നീ സത്യം ഇപ്പോൾ വെളിപ്പെടുത്തിയേ മതിയാവൂ. മുന്നേ ചാൻ നിന്നെ അടിച്ചിട്ട് നീ കംപ്ലൈന്റ് കൊടുത്തപ്പോൾ സോങ്ങിനെ വിട്ട് കാര്യങ്ങൾ ഒത്തുതീർപ്പാക്കിയതുപോലെ ഒടുക്കൻ നിനക്ക് ആ തെറ്റെടുക്കേണ്ടി വന്നതുമൊക്കെ ഇനി ആവർത്തിക്കാൻ പാടില്ല. സത്യം ജയിക്കണമെന്ന് തേ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ബോറ ഇപ്പോൾ സാക്ഷി പറയാൻ വന്നത്. റായുനെ രക്ഷിക്കാനായി അവന്റെ രഹസ്യ ഐഡന്റിറ്റിയാണ് തേ ബോറയുടെ മുന്നിൽ വെളിപ്പെടുത്തിയത്. ഈ കാര്യം തേ തന്നെ പിന്നീട് റായുനോട് പറയുമ്പോൾ അവൾക്ക് വളരെ സങ്കടവും സന്തോഷവും തോന്നുന്നു. തനിക്ക് വേണ്ടി സ്വന്തം കാര്യങ്ങൾ പോലും റിസ്ക് എടുത്ത് തന്റെ കൂടെ നിൽക്കാൻ ഒരാൾ ഉണ്ടല്ലോ എന്ന കാര്യം ഓർക്കുമ്പോൾ. ആ സമയം തേ ചിരിക്കുമ്പോൾ ഏ ഇങ്ങനെ ചിരിക്കാതെ എന്ന് പറഞ്ഞ് അവൾ ഡിസ്റ്റർബൻസ് പോലെ മാറുന്നു. അത് ഇഷ്ടക്കേടിന്റെ ഡിസ്റ്റർബൻസ് അല്ല, ഇഷ്ടത്തിന്റെ ഡിസ്റ്റർബൻസ് ആണെന്ന് എക്സ്പീരിയൻസിലൂടെ അറിയാവുന്ന തേ എന്താ എന്റെ ചിരി കാണുമ്പോൾ നിന്റെ ഹൃദയം ഫാസ്റ്റായി ഇടിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് അവളുടെ അടുത്തേക്ക് കളിയാക്കി ചെല്ലുന്നു. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് ബോറയോട് ചാൻ ദേഷ്യപ്പെടുന്നതാണ്. നീ എന്നെ ഒറ്റുകൊടുത്തല്ലേ എന്ന് പറഞ്ഞു. ഇനി ഞാൻ നിന്റെ ഭീഷണിക്ക് മുന്നിലൊന്നും വീഴാൻ പോകുന്നില്ല, പോടാന്നും പറഞ്ഞ് അവള് പോകാനായി ഒരുങ്ങുമ്പോൾ അവൻ അവളെ തടഞ്ഞു നിർത്തി ഉപദ്രവിക്കാനായി ശ്രമിക്കുന്നു. കറക്റ്റായി ആ സമയം അങ്ങോട്ടേക്ക് സോങ് എത്തി അവനെ പിടിച്ചു മാറ്റി ഒരെണ്ണം കൊടുത്ത് അവന്റെ മുഖത്തേക്ക് റായുനെ ബ്രെയിൻ വാഷ് ചെയ്യാനായി കൈക്കൂലി പോലെ കൊടുത്ത് ആ ഒരു അഡ്മിഷന്റെ കാർഡ് വലിച്ചെറിയുന്നു. സോങ് ഇങ്ങനെ ചെയ്യുമെന്ന് ചാനോ ും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ പിന്നീട് നമ്മൾ കാണുന്നത് ബോറയെ ബിറ്റ്ന ഭീഷണിപ്പെടുത്തുന്നതാണ്. ഇവർ തമ്മിലുള്ള വഴക്കിന്റെ കാര്യം പറഞ്ഞു. ആ സമയം ബോറ വളരെ ബോൾഡായി തന്നെ തന്നെ അടിക്കാൻ വരുന്ന ബിറ്റ്നയെ തള്ളിമാറ്റുന്നു. അവളുടെ ഈ ഒരു മാറ്റം കണ്ട് ക്ലാസ്മേറ്റ്സിൽ നല്ല കുട്ടികളെല്ലാം അവളെ പ്രശംസിക്കുകയാണ്. വാവ് നീ ബോൾഡായല്ലോ, ഇനി നീ ആരെയും പേടിക്കേണ്ട കാര്യമില്ല എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ തേയുടെയും റായന്റെയും കൂടെ ഇപ്പോൾ ബോറയും വളരെ കൂട്ടാവുന്നു. അങ്ങനെ ഇരിക്കെ തേക്ക് മെസ്സേജ് വരുന്നു. മെസ്സേജ് അയച്ചിരിക്കുന്ന ചാനാണ് നീയല്ലേ മിസ്റ്റർ എക്സ്, ഞാൻ അത് കണ്ടുപിടിച്ചു, മര്യാദയ്ക്ക് ഓഡിറ്റോറിയത്തിലേക്ക് വന്നോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇതേ സമയം ഓഡിറ്റോറിയത്തിൽ തേ വരുന്നതും കാത്ത് വീഡിയോ റെക്കോർഡ് ചെയ്യാനായി ഇരിക്കുകയാണ് ചാൻ. ഇവനാണ് മിസ്റ്റർ എക്സ് എന്നത് സ്കൂളിൽ റിപ്പോർട്ട് ചെയ്ത് തനിക്കെതിരെയുള്ള പണിഷ്മെന്റ് ഒക്കെ മാറ്റാനായി കാത്തിരിക്കുന്ന പോലെ തന്നെ അവിടേക്ക് കറുത്ത ഹൂഡി ധരിച്ച് മിസ്റ്റർ എക്സ് വരുന്നു. ഇവൻ ക്യാമറയുമായി മുന്നിൽ പോയി നിന്ന് എല്ലാം ഞാൻ ക്യാപ്ചർ ചെയ്തു, ഇനി നീ ആ ഹൂഡി ഒന്ന് താത്തെ, നിന്റെ തിരുമുഖം എല്ലാരും ഒന്ന് കാണട്ടെ എന്ന് പറയുമ്പോൾ മിസ്റ്റർ എക്സ് ഹൂഡി മാറ്റുന്നു. ആളിനെ കണ്ട് ചാൻ ഞെട്ടാണ്. കാരണം അവൻ പ്രതീക്ഷിച്ചത് തേയാണ്, പക്ഷെ വന്നിരിക്കുന്നത് സോങ് ആണ്. സോങ് നീയാണോ മിസ്റ്റർ എക്സ്, ഞാൻ തേയാണെന്ന് കരുതിയതെന്ന് ചാൻ പറയുമ്പോൾ ഒരു കൂസലമില്ലാതെ സോങ് പറയുന്നു, ഞാനല്ല മിസ്റ്റർ എക്സ്. മിസ്റ്റർ എക്സ് തേയോ ആരുമായിക്കോട്ടെ, പക്ഷെ നീ ഇനി തേയുടെ പുറകിനെങ്ങാനും അവൻ മിസ്റ്റർ എക്സ് അല്ലേ എന്ന് ചോദിച്ച് നടന്നാൽ ഞാൻ ആ മിസ്റ്റർ എക്സ് എന്നും പറഞ്ഞ് ഞാൻ അങ്ങ് കുറ്റം ഏറ്റെടുക്കും. ഞാൻ പാവപ്പെട്ടവനാ, അതുകൊണ്ട് എനിക്ക് മിസ്റ്റർ എക്സ് ആയി ഡ്രോൺ പറത്താനൊന്നുമുള്ള സാമ്പത്തികമില്ലാന്ന് ഈ സ്കൂളിലെ എല്ലാവർക്കും അറിയാം. അപ്പോൾ എനിക്ക് പിന്നിൽ ഒരു പണക്കാരൻ വേണമല്ലോ എല്ലാം ചെയ്ത് സഹായിക്കാനായി. ആ പണക്കാരൻ നീ ആണെന്നും ഞാൻ അങ്ങ് മൊഴി കൊടുക്കും. അതോടെ നിന്റെ ഹുങ്കും അഹങ്കാരവും എല്ലാം തീരുമെന്ന് സോങ് പറയുന്നു. എന്നെ കൊണ്ട് വെറുതെ ആവശ്യമില്ലാത്തൊന്നും ചെയ്യിക്കണ്ടെങ്കിൽ സ്വന്തം കാര്യം നോക്കിയിരിക്കുന്ന സോങ് ചാനിനെ ഭീഷണിപ്പെടുത്തുന്നു. ചാൻ സത്യത്തിൽ സോങ്ങിന്റെ ഭീഷണി കേട്ട് പേടിച്ച് വീഡിയോ എല്ലാം ഓഫ് ചെയ്യുന്നു. അങ്ങനെ ഇതിനെല്ലാം ശേഷമാണ് ചാൻ മെസ്സേജ് അയച്ചതിനെ തുടർന്ന് മിസ്റ്റർ എക്സ് ആയി ഹൂഡി ധരിച്ച് തേ അങ്ങോട്ടേക്ക് എത്തുന്നത്. അപ്പോഴേക്കും അവൻ അവിടെ ഹൂഡി ധരിച്ച് നിൽക്കുന്ന സോങ്ങിനെ കാണുന്നു. രണ്ടുപേരും പരസ്പരം നോക്കി നിൽക്കുന്നിടത്ത് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ വളരെ രസകരമായ കുറെ സീൻസ് ഉണ്ടായിരുന്നു അല്ലെ. ഈ ലാസ്റ്റത്തെ ക്ലൈമാക്സ് സീൻ, സോങ് ഹൂഡി ധരിച്ചു വന്ന സീൻ, സോങ് ചാനിനെ അടിച്ച സീൻ, ബോറ സാക്ഷി പറഞ്ഞ സീൻ, അങ്ങനെ ഒരുപാട് സീനുകൾ. നിങ്ങൾക്കിതിൽ ഏതാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് ദയവായി ഒന്ന് കമന്റ് ഇടുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. ബൈ.